ഇന്നലെ രാത്രി എൻ്റെ ഒരു ഫ്രണ്ട് അയച്ച മെസ്സേജ് ആണ്. നമ്മുടെ ചുറ്റുമുള്ള 90% ആളുകളുടെയും ലൈഫ് ശരിക്കും പഞ്ചിനേക്കാളും വിഷമകരമാണ്. ചേർത്ത് നിർത്തേണ്ടവർ തന്നെ ആട്ടിയകറ്റുമ്പോൾ ലൈഫ് തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് തോന്നും. പക്ഷെ അത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എടുക്കുന്ന ഏറ്റവും വൃത്തിയായിട്ട ഒരു തീരുമാനമാണെന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു തരം ഇഷ്ടമില്ല, പിന്നെന്തിനും മറ്റൊരാൾ സ്നേഹിക്കുന്നില്ലെന്ന് പരാതി പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്ന ഏബിൾമാർട്ട് ഹൈപ്പർ മാർക്കറ്റിൽ തന്നെയാണ് ആളും വർക്ക് ചെയ്യുന്നത്. ഇവർ 2 ആഴ്ച മുമ്പ് റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയ്ക്ക് ഒരു കാർ വന്നിടിച്ച് തലയിടിച്ച് റോഡിൽ വീണു. കണ്ണിന്റെ ഒരു സൈഡ് ഫുള്ള് ചോര ചത്ത് കിടന്നായിരുന്നു. കൂടാതെ ഈ കാണുന്ന ഫുൾ ചതു. മാനേജർ ആണെങ്കിൽ ടിക്കറ്റ് വരെ എടുത്തു തരാൻ നാട്ടിൽ പൊക്കോളാൻ പറഞ്ഞതാണ്. പക്ഷെ 1 വീക്ക് റൂമിൽ റെസ്റ്റ് എടുത്തിട്ട് അവൻ നേരെ പണിക്കുവാ. ഇവൻ അതിന്റെ റീസൺ പറയുന്നത് ഇവന് കുറച്ച് കടങ്ങളുണ്ട്. പെട്ടെന്ന് നാട്ടിൽ പോയാൽ ഫിനാൻഷ്യലി കുറച്ചുകൂടെ ടൈറ്റ് ആവത്തതല്ലേ. അതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് വേദന സഹിച്ചാലും നാട്ടിലെല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കത്തില്ല എന്നാണ് ഇവൻ പറഞ്ഞത്. നമ്മുടെ പ്രശ്നങ്ങളാണ് വലുതെന്ന് തോന്നുമ്പോൾ ചുറ്റും ഇതുപോലെ നോക്കിയാൽ മതി. പലരും ജീവിക്കാൻ കൊതിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ പൊട്ട ബുദ്ധിക്ക് നമ്മളെ മൈൻഡ് ചെയ്യാത്തവരെ ആലോചിച്ച് ഇങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഒന്ന് വെയിറ്റ് ആക്ക്, പഞ്ചിന് പ്ലഷിനെ കിട്ടിയ പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പ്ലഷ് വരില്ലെന്ന് ആര് കണ്ടു?